ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു സ്നാക്ക് ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു നല്ല ബട്ടറി ഫ്ലേവറൊക്കെ ഉള്ള ഒരു സ്നാക്ക് ഐറ്റം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് മൈദയാണ്. 1 കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണ എന്തായാലും വേണ്ട. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, കരിഞ്ജീരകം, പിന്നെ കുറച്ച് ചാറ്റ് മസാല വേണം. അത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. ഇത് കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് ചാറ്റ് മസാല ആവശ്യമില്ല. ഒരു ടേബിൾ സ്പൂൺ മൈദയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഗീയും വേണം. ഇനി നമുക്ക് ആദ്യം ഈ മൈദ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 1 കപ്പ് മൈദയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ നമ്മൾ കരിഞ്ജീരകത്തിൻ്റെ ഒരു ഫ്ലേവർ, ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഇനി ജസ്റ്റ് ഇതൊന്ന് കൈവച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. കുറേശ്ശെ നോക്കിയിട്ട് മാത്രം നമ്മൾ വെള്ളം ഒഴിക്കുക. നല്ലൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതിനെ ഒരു ബോളാക്കിയിട്ട് ഒരു 20 മിനിറ്റ്സ് ഒന്ന് നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. 20 മിനിറ്റ്സ് തന്നെ വെച്ചാൽ മതി. ഇത് കണ്ടില്ലേ, ഏകദേശം നല്ലതുപോലെ പാകത്തിനുള്ള ഒരു നനവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനൊന്ന് ഒരു 20 മിനിറ്റോളം മൂടി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള 1 ടേബിൾ സ്പൂൺ ഗീ, അതും 1 ടേബിൾ സ്പൂൺ മൈദയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ നമുക്കിതിനെ നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. കണ്ടില്ലേ, നല്ലൊരു ക്രീം പോലെ നമുക്കിതിനെ ആക്കിയെടുക്കണം. ഇപ്പോൾ 20 മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ മാവ് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിനെ പരത്തിയെടുക്കാം. ഒരു ഒറ്റ ഗോളിലാണ് നമ്മളിതിനെ പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഇത് വേറെ സെപ്പറേറ്റ് ചെയ്യൊന്നും വേണ്ട. ഇനി വളരെ കുറച്ച് മാത്രം മൈദ തൂവിയിട്ട് നമുക്കിതിനെ പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് തിക്കാവുകയും ചെയ്യരുത്. നമുക്കതിനെ കണ്ടില്ലേ, ഇപ്പം ഏകദേശം ഇതുപോലെ ഞാൻ പരത്തിയെടുത്തു. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദയുടെയും അതുപോലെ നെയ്യിൻ്റെയും കൂടിയുള്ള ആ ക്രീം മിക്സ്ചർ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഈവണായിട്ട് തേച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ആ ക്രീം ഇതിന് മുകളിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തു. ഇനി ചാട്ട് മസാല നമുക്കിതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ തൂവി കൊടുക്കാം. ചാട്ട് മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ സ്കിപ്പ് ചെയ്യാം. എന്നാലും നമ്മൾ ആ ഒരു ബട്ടറിൻ്റെ ടേസ്റ്റും ആ ഒരു ചെറിയൊരു സാൾട്ടിനെസ്സൊക്കെ നല്ല ടേസ്റ്റിയാണ് ഈ ചിപ്സ്. പക്ഷേ ചാട്ട് മസാല ഉണ്ടെങ്കിൽ അത് വേറെ ലെവലാണ്. ഇനി നമുക്കിതിനൊന്ന് റോൾ ചെയ്തെടുക്കണം. പതുക്കെ ഇങ്ങനെ അകത്തേക്ക് റോൾ ചെയ്ത് നമുക്കിതിനെ എടുക്കാം. ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇത് വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ അകത്ത് തേച്ച ക്രീം ബേസൊക്കെ കണ്ടില്ലേ. ഇനി നമുക്കിതിനെ ഇതുപോലെ ഒരു 1/2 ഇഞ്ച് തിക്നെസ്സിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസുകൾ ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നമുക്കിനി ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് പരത്തണം. വളരെ ശ്രദ്ധിച്ച് വേണം, കാരണം ആ ഉള്ളിൽ തേച്ച ക്രീം കയ്യിൽ സ്റ്റിക്കി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല.
കണ്ടില്ലേ, ഇപ്പം ഞാൻ കട്ട് ചെയ്ത് വെച്ച എല്ലാ റോൾസും ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഇതൊന്ന് പരത്തണം. ഇപ്പോൾ ലെയർ വിട്ട് പോരുന്നുണ്ട്, അതൊന്നും വിഷയമല്ല. ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. സൈഡിലേക്ക് തിന്നാവുന്ന രീതിയിൽ പരത്തി കൊടുക്കുക. ഇനി ഇതിനൊന്ന് അകത്തേക്ക് ഒന്ന് മടക്കുക, പിന്നെ ഒന്ന് സൈഡിലേക്ക് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്കോ വെച്ചൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക. അതായത് അങ്ങനെ വല്ലാതെ അങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പോൾ വിടർന്ന് വരാതിരിക്കാനാണ്. ഇനി അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ മുഴുവനും റോളാക്കിയിട്ട് പരത്തിയെടുക്കുകയും ചെയ്യാം. ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരില്ല, പക്ഷേ ആ ലെയറായിട്ട് നിൽക്കുന്ന ആദ്യം കാണിച്ചു തന്ന ആ മെത്തേഡാണ് പെർഫെക്റ്റായിട്ട് അതിന് നല്ലൊരു എന്താ പറയുക, ഒരു കാണുമ്പോൾ ഉള്ള ഒരു പെർഫെക്റ്റ്നെസ് ഇല്ലേ, അതൊക്കെ അങ്ങനെയാണ് കൊടുക്കുക. അത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്യാം. ഇങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വല്ല ഫോർക്കോ ടൂത്ത് പിക്കോ വെച്ച് കുത്തി കൊടുക്കാൻ മറക്കരുത്. ഇനി മീഡിയം തീയിലിട്ടിട്ട് വേണം ഇതിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തീ വല്ലാതെ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് ആ കളർ അങ്ങോട്ട് ചേഞ്ചായി പോവും. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതിനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റ് ബ്രൗൺ ഷെയ്ഡൊക്കെ ആകുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് റിമൂവ് ചെയ്യാം. രണ്ട് സൈഡും നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് കണ്ടില്ല, ലെയറൊക്കെ നന്നായി തന്നെ വന്നിട്ടുണ്ട്, കണ്ടോ? ഇതാണ് അപ്പോൾ ഇതിൻ്റെ ഒരു പരുവം. ഈ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റിയാണ്. നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളൊരു നല്ലൊരു ബട്ടറിൻ്റെയും ആ ഒരു ചാട്ട് മസാലയുടെയും ഉപ്പിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണേ.